നമുക്ക് ഇറ്റാലിയൻ ചിക്കൻ പ്ലാസ സലാഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം മക്രോണി 100 ഗ്രാം തിളച്ച ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതാണ്. പച്ചവെള്ളം ഒഴിച്ച് അരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചതച്ചത്, തക്കാളി ഒരെണ്ണേ ഞാൻ ഇട്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ 3 എണ്ണം ഇടാം. പിന്നെ കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ച ചിക്കനാണ്, അത് ചീന്തിയെടുത്തതാണ്. പിന്നെ മയോണൈസ് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാം. വേവിച്ച് വെച്ച മക്രോണിയിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈരാണ് ആദ്യം ചേർക്കേണ്ടത്. തൈര് നന്നായി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളാക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്നായി മിക്സ് ചെയ്യുക. മിക്സിംഗ് ആണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ മക്രോണിയിലും ഉപ്പിട്ടിട്ടുണ്ട്, എല്ലാറ്റിലും കുറേശ്ശെ ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉപ്പിനനുസരിച്ച് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ തക്കാളി ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് തക്കാളി ഇഷ്ടമാണെങ്കിൽ 2 എണ്ണോ 3 എണ്ണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മയോണൈസ് ചേർക്കുക. ഞാനൊരു ബൗൾ മയോണൈസ് ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് മയോണൈസ് ഇഷ്ടമായിരിക്കും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ചതച്ച് വെച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. സ്മോൾ പിഞ്ച് കുറച്ച് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പാകത്തിനില്ല കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വളരെ ടേസ്റ്റിയുമാണ്.